മച്ചാമാര് നമ്മള് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സന്ധ്യന് ഒരു പാഴ്സൽ വരുന്നുണ്ട്, നമ്മളങ്ങനെ അത് പിക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. ഡെലിവറി ബോയ് അവിടെ നിൽപ്പുണ്ട്, നമ്മളെ ഡെലിവറി ബോയിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സന്ദീപിൻ്റെ പാഴ്സൽ വന്നിട്ടുണ്ട്. ഹോം തിയേറ്റർ കത്തിട്ടു. ഇതാണ് നമ്മുടെ സാധനം. ഗൈസ് പതുക്കെ നമ്മളെ പാക്കറ്റ് സന്ധ്യ നടന്നുകൊണ്ടാണ് അൺബോക്സിങ് ചെയ്യുന്നത്. ഗൈസ് നമ്മളെ സാധനം തുറന്നെടുത്തിട്ടുണ്ട്. എന്തിനാണ് ഐറ്റം? സോൾഡറിങ് ആയിരുന്നു ഗൈസ്. ഇവൻ പറഞ്ഞ് വയർ കട്ട് ചെയ്യാനുള്ള സാധനമുണ്ട്. അതിന്റെ എന്താ സാധനങ്ങളുണ്ട്, പൊട്ടിക്കണുണ്ട്, ടാപ്പുണ്ട്, വയർ കട്ട് ചെയ്യണുണ്ട്, പശയുണ്ട്, പിന്നെ മിഷ്യനുണ്ട്. ഈ മിഷ്യൻ ചൂടാവൂലേ? അത് ചൂടാവും. കറണ്ട് കൊടുത്ത് ചൂടാക്കിയിട്ട് ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത വീഡിയോ ഹോം തിയേറ്റർ ഒട്ടിക്കുന്നതാണ് ഗൈസ്. നന്ദി, നമസ്കാരം.